കണ്ണൂർ സർവകലാശാല ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പഴയ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം മുഖ്യ അലോട്ട്മെന്റുകളിൽ 4 അലോട്ട്മെന്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആവശ്യമെങ്കിൽ 5-ാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുമെന്നുള്ളതായിരുന്നു അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗവൺമെന്റ് കോളേജുകളിലും അതുപോലെ തന്നെ എയ്ഡഡ് കോളേജുകളിലൊക്കെ സീറ്റുകൾ ഒഴിവ് വരുന്ന മുറയ്ക്കായിരുന്നു 5-ാം അലോട്ട്മെന്റ് സെറ്റ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള ആ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത എന്നുള്ളത് 5-ാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. 5-ാം അലോട്ട്മെന്റ് 16/9/2022 പ്രസിദ്ധീകരിക്കുമെന്നുള്ളതാണ് പുതിയ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം നമുക്ക് ലഭിച്ച വിവരം. 16/9/2022 അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ 17/9/2022 5 മണിക്കകം തന്നെ വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 5-ാം അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ നേരത്തെ തന്നെ 4-ാം അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കുകയും പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കുകയും അയർ ഓപ്ഷൻ നിലനിർത്തുകയും ചെയ്ത വിദ്യാർത്ഥികൾക്ക് 5-ാം അലോട്ട്മെന്റിൽ അവരുടെ അയർ ഓപ്ഷനുകൾ പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുവരെയും അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അത്തരം വിദ്യാർത്ഥികളെയും പുതിയതായിട്ട് അപേക്ഷകൾ നൽകുന്ന വിദ്യാർത്ഥികളെയും 5-ാം അലോട്ട്മെന്റിൽ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ 4-ാം അലോട്ട്മെന്റിൽ പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുത്ത് അയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്ക് 5-ാം അലോട്ട്മെന്റിൽ അവരുടെ അയർ ഓപ്ഷനുകൾ വേണമെങ്കിൽ അവർക്ക് ഇപ്പോൾ പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരം വിദ്യാർത്ഥികൾ അവരുടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തതിനു ശേഷം അവരുടെ അയർ ഓപ്ഷനുകൾ റദ്ദ് ചെയ്ത അയർ ഓപ്ഷനുകൾ പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുന്നതാണ്. 14/9/2022 വൈകുന്നേരം 5 മണിക്കത്തേക്ക് വിദ്യാർത്ഥികൾ അത്തരം അയർ ഓപ്ഷനുകൾ പുനഃസ്ഥാപിക്കണമെങ്കിൽ പുനഃസ്ഥാപിക്കാവുന്നതാണ്. പുനഃസ്ഥാപിച്ചാൽ മാത്രമേ 5-ാം അലോട്ട്മെന്റിൽ അവരുടെ അത്തരം അയർ ഓപ്ഷനുകൾ പരിഗണിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്തോഷം നൽകുന്ന വാർത്ത എന്നുള്ളത് പല എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകളിലും പല കോഴ്സുകൾക്കും സീറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത്തരം വർദ്ധിപ്പിച്ച സീറ്റുകളും കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും 5-ാം ഘട്ട അലോട്ട്മെന്റ് ഫലം പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും അവരുടെ ആഗ്രഹിച്ച കോളേജിൽ ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ പ്രവേശനം നേടുവാൻ സാധിക്കുമെന്നുള്ളതാണ് 5-ാം അലോട്ട്മെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സി എ പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് പുതിയതായിട്ട് അപേക്ഷകൾ നൽകുവാൻ സാധിക്കുന്നതാണ്. അത്തരം വിദ്യാർത്ഥികൾ 14/9/2022 വൈകുന്നേരം 5 മണിക്കകം തന്നെ അവരുടെ പുതിയ അപേക്ഷകൾ നൽകേണ്ടതാണ്. ഹയർ സെക്കൻഡറി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെടുത്തിയിട്ട് മാർക്കുകൾ ആഡ് ചെയ്ത അല്ലെങ്കിൽ കൂടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആ മാർക്കുകൾ അവരുടെ ലോഗിനിൽ ആഡ് ചെയ്യുവാനുള്ള ഒരു അവസരം കൂടി ഇപ്പോൾ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. അത്തരം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അവിടെ ലോഗിൻ ചെയ്തതിന് ശേഷം അവരുടെ ഒരു കറക്ഷൻ ഫീ എന്ന് പറയുന്ന ഒരു ഫീ ഉണ്ട്. അവിടെ ആ ടാബിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് 200 രൂപ കറക്ഷൻ ഫീ ഇനത്തിൽ അടക്കി ആ റിസീപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങളുടെ പുതിയ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ എന്നിവ സഹിതം ആ യൂണിവേഴ്സിറ്റിക്ക് 14/9/2022 5 മണിക്കകം തന്നെ മെയിൽ ചെയ്യുക. മെയിൽ ഐ ഡി നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. അത്തരം ചെയ്താൽ മാത്രമേ നിങ്ങളുടെ പുതിയ മാർക്കുകൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്യപ്പെട്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തുപോയ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു അവസരം നൽകുന്നുണ്ട് യൂണിവേഴ്സിറ്റി. ഇപ്പോൾ വിവിധ കാരണങ്ങൾ കൊണ്ട് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തുപോയവരുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ വീണ്ടും 5-ാം അലോട്ട്മെന്റിൽ അവരെ പരിഗണിക്കണമെങ്കിൽ അത്തരം വിദ്യാർത്ഥികൾ അവരുടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തതിനു ശേഷം റീകൺസിഡറേഷൻ ഫീ എന്ന് പറയുന്ന ഒരു ഫീ ഉണ്ട്. ആ ഫീസ് അടച്ചതിനു ശേഷം ആ റിസീപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് അവരുടെ പ്രൊഫൈലും സഹിതം യൂണിവേഴ്സിറ്റിക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ 5-ാം അലോട്ട്മെന്റിൽ അത്തരം വിദ്യാർത്ഥികളെ കൂടി പരിഗണിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അപ്പോൾ 5-ാം അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 16/9/2022 പ്രസിദ്ധീകരിക്കുന്നതും 17/9/2022 വിദ്യാർത്ഥികൾക്ക് അവരുടെ പെർമനന്റ് അഡ്മിഷൻ ഉറപ്പുവരുത്തുവാനും സാധിക്കുന്നതാണ് 5-ാം അലോട്ട്മെന്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പുതിയ തീയതികളൊക്കെ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വീഡിയോ നമ്മൾ തൊട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ വേഗത്തിൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് സെറ്റ് ചെയ്തും വയ്ക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോളേജിൽ ഇഷ്ടപ്പെട്ട കോഴ്സിൽ തന്നെ പ്രവേശനം നേടുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.